ക്യുക്കോ ബിൽഡേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് GFRG പാനലുകളുടെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഇറക്ഷനെ കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ GFRG പാനലുകളെ കുറിച്ചുള്ള വീഡിയോകളെ കുറിച്ച് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഫൗണ്ടേഷൻ എങ്ങനെ നിർമ്മിക്കാം, അതുപോലെ ഇത് എങ്ങനെയാണ് ഇറക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. GFRG പാനലുകളുടെ ഡ്രോയിങ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 6 മീറ്ററിൽ ഇതേപോലെ ക്യാവിറ്റി ആയിട്ടായിരിക്കാം ഇത് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന പിക്ചറാണ് നമ്മൾ ഈ റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുന്ന രീതി. ഇത് ഓരോ നിലകൾക്കും അനുസരിച്ച് വ്യത്യാസപ്പെടും. ഈ കാണുന്ന പിക്ചറിൽ നമ്മൾ ഇതിന്റെ ഓരോ ജോയിൻസും എങ്ങനെയാണ് ചെയ്യുന്നത്, L+T അങ്ങനെ വരുന്ന ജോയിൻസ് കാണാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ പ്ലിന്ത് ബീം പണിയുമ്പോൾ ഏകദേശം 20 സെന്റിമീറ്ററിന്റെ വീതിയിലും 20 സെന്റിമീറ്ററിന്റെ താഴ്ചയിലും നമുക്ക് ചെയ്യാൻ പറ്റും. 20x20 സെന്റിമീറ്റർ വീതം. അത് ഫൗണ്ടേഷൻ ഇതേപോലെ കല്ല് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്ലിന്ത് ബീമിലോ അല്ലെങ്കിൽ കോളം പില്ലറിലോ നമുക്ക് പണിയാം. ഇതിൽ നമ്മൾ ഓരോ നിലകളനുസരിച്ചും വ്യത്യാസം അനുസരിച്ച് റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുന്നു. സാധാരണ നമുക്ക് 2 നില വരെ ഈ ബീമിലേക്ക് 75 സെന്റിമീറ്റർ മാറി 2 ക്യാവിറ്റി ഇടവിട്ട് വരുന്ന ക്യാവിറ്റികൾ റീഇൻഫോഴ്സ്മെന്റ് ചെയ്യാം. ഇത് 10ന്റെ കമ്പിയോ 8ന്റെ കമ്പിയോ 12ന്റെ കമ്പിയോ നമുക്ക് സ്ട്രെങ്ത് അനുസരിച്ചും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ രീതിയിലാണ് നമ്മൾ ഇതിന്റെ ഫൗണ്ടേഷൻ തയ്യാറാക്കുന്നത്. അത് മാത്രമല്ല, ഈ ഫൗണ്ടേഷൻ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ L ജോയിന്റ്, T ജോയിന്റ് എല്ലാം 3 കമ്പി വീതവും 4 കമ്പി വീതവും കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇത് നമ്മൾ ബീം തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ സാൻഡ് ഫില്ലിങ്ങിന് ശേഷം ഇത് തറ PCC ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിൽ വാൾ ഇറക്റ്റ് ചെയ്യുന്നത്. GFRG പാനലുകൾ നമ്മൾ സാധാരണ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇറക്റ്റ് ചെയ്യുന്നത്. ഇറക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് പാനൽ ജോസ് ആൻഡ് ബാർ. ഇത് നമ്മൾ ഇതിൻ്റെ റിബ് സൈഡിൽ ഘടിപ്പിച്ചതിന് ശേഷം നമ്മൾ ട്രക്കിൽ നിന്ന് ഇറക്കി നമ്മുടെ പ്ലിന്ത് പ്ലാൻ അനുസരിച്ചുള്ള വോൾ ഏരിയയിൽ കമ്പി ലാപ്പ് ചെയ്താണ് നമ്മളിത് ഹോൾഡ് ചെയ്യുന്നത്. ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മൾ പാനൽ പരസ്പരം കട്ട് ചെയ്ത് ഓവർ ത്രൂ ഒരു ഹോളാക്കിയതിന് ശേഷമാണ് പാനൽ എല്ലാം ഇറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ ജാക്കി ഉപയോഗിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സപ്പോർട്ടിംഗ് ടൂൾസ് ഉപയോഗിച്ചോ നമുക്ക് ഇത് ഇറക്റ്റ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ അപ്സ്റ്റെയർ ചെയ്യുകയാണെങ്കിലും ഈ രീതി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇത് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടതാണ്. അപ്സ്റ്റെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് ഇതിന്റെ കമ്പികളെല്ലാം നമ്മൾ മുകളിലേക്ക് ത്രൂ ഔട്ട് പോയിട്ടുണ്ടായിരിക്കണം. ഈ ത്രൂ ഔട്ട് പോയിരിക്കുന്ന കമ്പികളിലേക്കാണ് ഇത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. പാനുകളെല്ലാം പരസ്പരം മാച്ച് ചെയ്ത് കണക്ട് ചെയ്താണ് നമ്മൾ ഇറക്റ്റ് ചെയ്ത് തയ്യാറാക്കി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷമായിരിക്കും നമ്മൾ ഇതിൻ്റെ ഡോർസ്, വിൻഡോസ് എല്ലാം കട്ട് ചെയ്ത് മാച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഓരോ മീറ്റർ ഇടവിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്നത് ബേബി നെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഇതിൽ കോൺക്രീറ്റ് ചെയ്ത് ഓരോ ഇതും ഫില്ല് ചെയ്തെടുക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഏവർക്കും നന്ദി.